വെൽക്കം ടു കെവിൻസ് ഗൈസ്. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു കോഫിയാണ്. നല്ലൊരു ടേസ്റ്റുള്ള കോഫിയാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്കും കാഴ്ചകളിലേക്കും പോകാം. മിൽക്ക് വാട്ടർ, ഏലക്ക പൊടിച്ചത്, കോഫി പൗഡർ, ഷുഗർ. ഇത്രയാണ് നമുക്ക് കോഫി ഉണ്ടാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പം നമുക്ക് എങ്ങനെയാണ് കോഫി ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇൻഡക്ഷൻ കുക്കറിൽ നമുക്കൊരു പാത്രം വെക്കാം. നമുക്ക് പാലൊഴിക്കാം. ആ മിൽക്ക് ഒന്ന് തിളക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാം. പാല് ഒന്ന് തിളയ്ക്കാറായി വന്നു. അപ്പോഴത്തേക്കും നമുക്ക് ഏലക്ക പൊടിച്ചതൊന്ന് ഇടാം. എന്നിട്ട് കുറച്ച് ഷുഗർ എടുത്ത് വെക്കാം. 2 സ്പൂൺ ഷുഗർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പാല് തിളച്ച് തുടങ്ങി. അപ്പോഴേക്കും നമുക്ക് കോഫി പൗഡർ ഇടാം. കൊടുക്കാം. നമ്മുടെ അടിപൊളി കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ ഇങ്ങനത്തെ വീഡിയോകളായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.